ഗോതമ്പ് പൊടിയും 2 മുട്ടയുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാർബിൾ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഓയിലോ ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് ആവിയിൽ വേവിച്ചിട്ടാട്ടോ. അപ്പോൾ പഞ്ചസാരയിലേക്ക് ഒരു നുള്ളി ഏലക്ക ചേർത്ത് ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചോളൂ. 2 മുട്ട എടുക്കുക, അതിലേക്ക് ഒരു നുള്ളി ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആ പൊടിച്ച പഞ്ചസാര ഇതിലേക്കും ചേർത്ത് ഒന്നും കൂടി നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. 1/4 കപ്പിൽ താഴെ ഗോതമ്പ് പൊടി ഒന്ന് ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ബാറ്ററിൻ്റെ പകുതിയിൽ 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഗ്രീസ് ചെയ്ത ട്രേയിലേക്ക് മാറി മാറി ആദ്യം നമ്മുടെ വെള്ള ബാറ്റർ ഒഴിക്കുക, പിന്നെ കൊക്കോ പൗഡർ ചേർത്ത ബാറ്റർ ഇതേപോലെ ഒന്ന് ആവിയിൽ 40 മിനിറ്റ് വേവിച്ചെടുത്ത് അടിപൊളിയാണ് കേട്ടോ.